നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഗ്രാമവാസി. ഇപ്പോൾ കുവൈറ്റിലൊരു രൂക്ഷമായ രീതിയിലുള്ള വലിയൊരു പൊടിക്കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ഇപ്പോൾ ഞാൻ പോകുന്ന റോഡിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ പൊടിക്കാറ്റ്. നമ്മളിതുവരെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. ഭയങ്കര വലിയ രീതിയിലുള്ളൊരു വലിയൊരു പൊടിക്കാറ്റാണ് വരുന്നത്. നമുക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. വളരെ ഡാർക്കായി കംപ്ലീറ്റ് പൊടിയായിട്ടാണ് വരുന്നത്. റോഡുകളിലൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ വണ്ടികളെല്ലാം സൈഡിലോട്ടൊക്കെ ഒതുക്കി ആൾക്കാർ, അത് നമുക്ക് ഡ്രൈവിങ്ങിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. കാഴ്ച നമ്മളിപ്പോൾ നാട്ടിൽ മഞ്ഞ് വരുന്ന പോലെ തന്നെയാണ്. ഇത് നിറച്ചും പൊടിയായിരിക്കും, ഫുള്ള് പൊടിയാണ് നമ്മൾ കാണുന്നത്. വളരെ പാടാണ് ഈ പറയുന്ന പൊടിക്കാറ്റിൻ്റെ ഉള്ളിലൂടെ വണ്ടി ഓടിക്കാനാണെങ്കിലും. അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കുക, കുവൈറ്റുള്ളവർ ഈ ഒരു പൊടി സമയത്ത് പുറത്തിറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതുകൊണ്ട് ആരും പുറത്തിറങ്ങല്. വലിയ രീതിയിലുള്ള വലിയ പൊടിക്കാറ്റാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ തണുപ്പ് കാലങ്ങളിൽ നിന്നും ചൂട് കാലത്തേക്ക് മാറുമ്പോൾ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുന്ന ടൈമിലാണ് ഇങ്ങനെ ഒരു പൊടിക്കാറ്റ് വരുന്നത്. അത് കഴിഞ്ഞ ആഴ്ചകളിൽ അങ്ങനെ ഒരു പൊടിക്കാറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വീണ്ടും അതിലും വലിയ രീതിയിലുള്ള ഒരു വലിയ പൊടിക്കാറ്റായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾ കാണുമ്പോൾ ജസ്റ്റ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല നേരിട്ട് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ നേരിട്ട് ഇത് അനുഭവിക്കുന്നതും ഒരു രക്ഷയില്ല. വേറൊന്നുമല്ല, ഇത് പൊടിയാണ്. നമുക്ക് പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ പുറത്തിറങ്ങി നിൽക്കുന്നവർ മാസ്ക് മാക്സിമം യൂസ് ചെയ്യുക. നമ്മൾ പൊടി നമുക്ക് വായിലെല്ലാം, മൂക്കിലും വായിലൊക്കെ പൊടി അടിച്ച് കയറും. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ പൊടിയുടെ ഉള്ളിലോട്ട്, ഇപ്പം വണ്ടി ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. ഇപ്പം ക്രിസ്റ്റി ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ലൈറ്റ് ഇട്ടിട്ടാണ് വരുന്നത്. മാക്സിമം ഇപ്പം നമ്മൾ നേരെ വണ്ടി ഒതുക്കാൻ പോവുകയാണ്.